വിശദമായ വാർത്തകളിലേക്ക്. വാളയാർ പെൺകുട്ടികളുടെ അമ്മയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി സമരസമിതി. അമ്മയെ യു ഡി എഫ് വിലക്കെടുത്തിരിക്കുന്നു. ധർമ്മടത്ത് മത്സരിക്കാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നും സമരസമിതി ജോയിന്റ് കൺവീനർ ബാലമുരളി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ബാലമുരളിയുമായി പി ജി സുരേഷ് കുമാർ നടത്തിയ അഭിമുഖത്തിലേക്ക്. വാളയാർ പെൺകുട്ടികളുടെ ദുരൂഹ മരണത്തെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സമരസമിതി രൂപീകരിച്ച് പോരാട്ടം തുടങ്ങിയ ആദ്യ സംഘത്തിലെ പ്രമുഖനാണ് ശ്രീ ബാലമുരളി. ശ്രീ ബാലമുരളി എന്നോടൊപ്പം ഉണ്ട്. ഇപ്പോൾ താങ്കൾ ഈ പോരാട്ടത്തിന്റെ ഭാഗമാണോ? ഈ കേസിലെ മുഴുവൻ പ്രതികളും ശിക്ഷിക്കപ്പെടണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. ആ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഞാൻ ഇപ്പോഴും എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ, മുഖ്യമന്ത്രി മത്സരിക്കുന്ന ധർമ്മടം മണ്ഡലത്തിൽ ഈ പെൺകുട്ടികളുടെ അമ്മ മത്സരിക്കുന്നത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു സമരമായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. യു ഡി എഫിൻ്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന സമരസമിതിയിലുള്ള ചില ആളുകളുടെയും ഗൂഢാലോചനയുടെ ഫലമാണ് ഇപ്പോൾ നടക്കുന്ന ഈ നാടകങ്ങൾ. ഇത് ജനം തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തതാണ് ഏറ്റവും അവസാനത്തെ പ്രതിഷേധമായിട്ട് പറയുന്നത്. അതാ അത് അതിനെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ, അതോ ഈ മത്സരിക്കാനടക്കമുള്ള രാഷ്ട്രീയ നിറം കൊടുത്തതിനാണോ പ്രശ്നം? ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യണം, പുറത്താക്കണം, എങ്കിലേ ഈ പെൺകുട്ടികൾക്ക് നീതി ലഭിക്കുള്ളൂ. ഇതെല്ലാം ശരിയാണ്, ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഇപ്പോഴുള്ള രാഷ്ട്രീയ നിറം കൊടുക്കുന്നത് യു ഡി എഫിലെ കോൺഗ്രസിലെ ചില നേതാക്കന്മാരുമായിട്ടുള്ള ഈ സമരസമിതിയിലെ ചില ആളുകൾക്ക് ഉള്ള അവിശുദ്ധ ബന്ധത്തിന്റെ ഫലമായിട്ടാണ്. ഈ പെൺകുട്ടികളുടെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ കഴിയുന്ന ഒരാളല്ലേ? ഒരിക്കലുമല്ല. ഇത് ചില കുബുദ്ധികളുടെ ഫലമായിട്ടാണ് ഇപ്പൊ നടക്കുന്ന ഈ ഒരു ധർമ്മടം മണ്ഡലത്തിലെ നോമിനേഷൻ പത്രിക കൊടുക്കുന്നതിനുള്ള ഒരു ഒരു ശ്രമം. അതായത് അവരെ പ്രേരിപ്പിച്ചോ സമ്മർദ്ദം ചെലുത്തിയോ മത്സരിപ്പിക്കുകയാണോ? തീർച്ചയായിട്ടും, തീർച്ചയായും. നമുക്കൊന്നും പറഞ്ഞാൽ പോലും ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള വർഗീയ ശക്തികളുടെ ആധിക്യം കേരളത്തിൽ ശക്തിപ്പെട്ടു വരികയാണ്. ഈ ഒരു അവസരത്തിൽ ഇതല്ല യഥാർത്ഥത്തിൽ ഇവർ ചെയ്യേണ്ടത്. ധർമ്മടം മണ്ഡലത്തിൽ നോമിനേഷൻ കൊടുക്കുന്നത് ഒരു തെറ്റായിട്ടുള്ള ഒരു കീഴ്വഴക്കമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ സമരസമിതിക്ക് പിന്നീട് ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. അത് മാത്രമല്ല, അധികം വൈകാതെ തന്നെ മറ്റു ചില കാര്യങ്ങളും നമുക്ക് വെളിപ്പെടുത്തേണ്ടി വരും. ഈ ഈ കുട്ടികളുടെ കൊലപാതകവും അതുപോലെ തന്നെ പീഡനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമുക്ക് പരസ്യമായി വെളിപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ഈ വാളയാർ പെൺകുട്ടികളുടെ അമ്മ ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിക്കുന്നത് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് പറയുന്നത് വാളയാറിലെ സംയുക്ത സമരസമിതിക്ക് നേതൃത്വം നൽകിയ ബാലമുരളിയാണ്. ഇതോടുകൂടി ഈ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ സംയുക്ത സമരസമിതിയുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുകയാണ് എന്ന് മാത്രമല്ല, ഈ സംഭവത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് ചിലത് തുറന്നു പറയേണ്ടി വരും എന്ന് ശ്രീ ബാലമുരളി പറയുന്നത് വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും കൂടുതൽ അത്ര സുഖകരമല്ലാത്ത ചർച്ചയിലേക്ക് ഈ വിഷയം വേണമെങ്കിൽ കൊണ്ടെത്തിക്കാം. വാളയാറിൽ നിന്ന് ക്യാമറമാൻ അരുണസ് നായർക്കൊപ്പം പി ജി സുരേഷ് കുമാർ. കൂടുതൽ വിവരങ്ങളുമായി പി ജി സുരേഷ് കുമാർ തന്നെ ചേരുകയാണ്. പി ജി, വാളയാറമ്മയുടെ ധർമ്മടത്തെ സ്ഥാനാർത്ഥിത്വം, അതിനെതിരെ വലിയ വിമർശനമാണ് എ കെ ബാലൻ ഉൾപ്പെടെയുള്ള നേതാക്കളിൽ നിന്നും ഉണ്ടായത്. പിന്നിൽ ചില ശക്തികളുണ്ട്, അത് പ്രത്യേകിച്ചും യു ഡി എഫും ബി ജെ പിയുമാണ് എന്നാണ് അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതികരണം സമരസമിതി ജോയിന്റ് കൺവീനറുടെ ഭാഗത്തു നിന്ന് വരുമ്പോൾ ധർമ്മടത്തെ അമ്മയുടെ സ്ഥാനാർത്ഥിത്വം വലിയൊരു രാഷ്ട്രീയ വിവാദത്തിലേക്കാണോ നീങ്ങുന്നത്? അമീന, ഈ വാളയാർ പെൺകുട്ടികളുടെ മരണം 2017 ജാനുവരിയിലും മാർച്ചിലുമായി ഉണ്ടായതിനു ശേഷം അതൊരു വലിയ നിയമ പോരാട്ടത്തിലേക്ക് നയിക്കുകയും പ്രതികളെ രക്ഷപ്പെടുത്തുന്ന രീതിയിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയ്ക്കെതിരെ പോരാടുകയും ഒക്കെ ചെയ്തപ്പോൾ അതിന് നേതൃത്വം നൽകിയ ഏറ്റവും മുന്നിൽ നിന്ന ആളാണ് ബാലമുരളി. അദ്ദേഹം സി പി എം വിമതനായി ഒരു തവണ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു, കഴിഞ്ഞ തവണ മത്സരിച്ചു പക്ഷേ പരാജയപ്പെട്ടു. ആ ബാലമുരളി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ സമരസമിതി വാളയാറിലുള്ളവരും വാളയാറിന് പുറത്തുള്ളവരുമായ ഒരു വേർതിരിവ് സത്യത്തിലുണ്ട്. ഈ പെൺകുട്ടികളുടെ അമ്മ സി ബി ഐ അന്വേഷണത്തെ തീരുമാനിച്ചതിന് ശേഷം പോലും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്ത അടക്കം പ്രതിഷേധിച്ച് തലമുണ്ടനം ചെയ്ത് പ്രതിഷേധിച്ചു. ഏറ്റവും അവസാനമാണ് മുഖ്യമന്ത്രിക്കെതിരെ ധർമ്മടത്ത് മത്സരിക്കാനുള്ള തീരുമാനമെടുത്തത്. ആ മത്സരിക്കാനുള്ള തീരുമാനമെന്ന രാഷ്ട്രീയ നിലപാടിനോട് മാത്രമാണ് ബാലമുരളിക്ക് വിയോജിപ്പ്. ബാക്കിയുള്ള അവരുടെ സമരത്തിനാസ്പദമായ സാഹചര്യങ്ങളോടൊന്നും വിയോജിപ്പില്ല. അപ്പോൾ സമരസമിതിയിലെ ഒരു വിഭാഗം യു ഡി എഫ് പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളുമായി അവിശുദ്ധ ബന്ധമുണ്ടെന്നും അവർ ഗൂഢാലോചന നടത്തി ഈ അമ്മയെ ആയുധമാക്കി എന്നുള്ള ആരോപണവുമായി ബാലമുരളി ഇപ്പോൾ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഇന്ന് വാളയാർ പെൺകുട്ടികൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ആ നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായി അവരുടെ വീട് സന്ദർശിച്ചിരുന്നു, ആ ഷെഡ് അതേപോലെ തന്നെയുണ്ട്. അതിനുശേഷമാണ് ബാലമുരളിയെ കണ്ടത്. അപ്പോൾ ഈ അമ്മയോട് ഇതുവരെ സംസാരിച്ച് പിന്മാറണമെന്ന് ആവശ്യപ്പെടാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും അദ്ദേഹം പറയുന്നത് അവരോട് പിന്മാറാൻ ആവശ്യപ്പെടും. പിന്മാറുന്നില്ല, അവർ മത്സരവുമായി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ സമരസമിതിക്ക് പ്രസക്തിയില്ല എന്ന് മാത്രമല്ല,
ഈ പെൺകുട്ടികളുടെ മരണത്തിലേക്ക് നയിച്ച ചില സാഹചര്യങ്ങൾ ഇതുവരെ വെളിപ്പെടുത്താത്തതുകൊണ്ട് അത് പറയേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷേ ഈ വാർത്ത വന്നതിന് പിന്നാലെ ഇപ്പോൾ സമരസമിതിക്ക് നേതൃത്വം നൽകുന്ന ശ്രീ സി ആർ നീലകണ്ഠൻ, ശ്രീ വിളയോടി, അതേപോലെ തന്നെ ടാൾസൺ അടക്കമുള്ളവർ സംയുക്തമായ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ബാലമുരളി സി പി എമ്മിൻ്റെ ചാരനാണ് എന്നാണ് അവരുടെ ആരോപണം. സി പി എമ്മിന് വേണ്ടി ഒറ്റുപണി ചെയ്യുന്നു എന്നുള്ളതാണ് അവർ ആരോപിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി സമരസമിതിയുമായി ഒരു തരത്തിൽ സഹകരിക്കാതിരിക്കുന്ന ബാലമുരളി ഇപ്പോൾ സി പി എമ്മിന് വേണ്ടി പിണറായി വിജയനെതിരെ ധർമ്മടത്തെ മത്സരം ഒരു ചർച്ചയായി മാറുന്ന ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ബാലമുരളി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഒരു ശസ്ത്രക്രിയയെ തുടർന്ന് പ്രകടമായ പ്രത്യക്ഷ സമര പരിപാടിക്കില്ലായിരുന്നു. എല്ലാ വിവരങ്ങളും അറിയാറുണ്ടായിരുന്നു. ഈ കോസിന് വേണ്ടി നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെടുത്ത തീരുമാനത്തോട് ബാലമുരളി പൂർണ്ണമായും വിയോജിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനകത്തെ പിളർപ്പ് ഒരു പക്ഷേ ഈ സംഭവത്തിന് പിന്നിലെ പുതിയ ചില സാഹചര്യങ്ങൾ കൂടി വെളിപ്പെടുത്തി ഒരു വിഴുപ്പലക്കലുകളിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് ഈ ബാലമുരളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ. ശരി, പി ജി സുരേഷ് കുമാറാണ് വാളയാറിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.